ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നാച്ചർ ടിപ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ഭക്ഷണമൊക്കെ കഴിച്ചിട്ടും നമ്മുടെ ശരീരം തടിക്കുന്നില്ല, അല്ലെന്നുണ്ടെങ്കിൽ എന്ത് കഴിച്ചാലും നമ്മുടെ ശരീരത്തിൽ പിടിക്കാത്ത കുറച്ച് ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. റിക്വസ്റ്റഡ് വീഡിയോ ആണ്. കഴിഞ്ഞ ദിവസം വെയിറ്റ് ലോസിന്റെ വീഡിയോ ഇട്ടപ്പോൾ അതിനകത്ത് കുറഞ്ഞ ഒരു 10-15 പേരെങ്കിലും നമ്മോട് ചോദിച്ചിരുന്നു വണ്ണം വെക്കാനായിട്ടുള്ള കുറച്ച് ടിപ്പുകൂടെ ഒന്ന് പറഞ്ഞു തരുമോ, കാരണം ഒരുപാട് പേരുടെ കളിയാക്കലുകൾ കേൾക്കുന്നുണ്ട് എന്നുള്ളത്. ശരിയാണ്, കറക്റ്റായിട്ടുള്ള സംഭവമാണ്. കാരണം വണ്ണം കുറഞ്ഞിട്ടുള്ള ആളുകൾ എവിടെയെങ്കിലും ഒരു 4 പേരുടെ നടുവിൽ വന്ന് നിൽക്കുന്നതായിട്ടുള്ള സമയത്ത് അവരെ കളിയാക്കുന്നത് ചില ആളുകളുടെ ഒരു ഹോബിയാണ്. അപ്പൊ കളിയാക്കലുകളെ നിങ്ങൾ മൈൻഡ് ചെയ്യേണ്ട എന്ന് മാത്രമേ എനിക്ക് ആദ്യം നിങ്ങളോട് പറയാനായിട്ടുള്ളൂ. കാരണം കഴിവുപെട്ടവരുടെ ഒരു ആയുധമാണ് കളിയാക്കൽ എന്ന് പറയുന്നത്. അപ്പൊ അതിനെ നമ്മൾ വലിയ മൈൻഡ് ഒന്നും കൊടുക്കണ്ട. നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത് പാർശ്വഫലങ്ങളൊന്നുമില്ലാത്ത, സൈഡ് എഫക്റ്റുകളൊന്നുമില്ലാത്ത ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു റെമഡിയാണ്. നമ്മുടെ ചാനലിനകത്തിൽ ഒരുപാട് വീഡിയോസുകളൊന്നും ഞാൻ വണ്ണം കൂട്ടാനായിട്ട് ഇട്ടിട്ടില്ല. വണ്ണം കുറയ്ക്കാനായിട്ട് ഇടുന്ന സമയത്ത് കുറെ ആൾക്കാർ വരാറുണ്ട്, ചോദിക്കാറുണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 4-5 വീഡിയോസുകൾ മാത്രമേ ഞാൻ വണ്ണം കൂട്ടാനായിട്ടുള്ളൂ. അത് 4 നല്ല എഫക്റ്റീവ് ആയിരുന്നു, ഒരുപാട് പേര് നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത് നമ്മൾ പുതിയതായിട്ടുള്ളൊരു ടിപ്പാണ്. കുറഞ്ഞത് ഒരു മാസമെങ്കിലും നിങ്ങൾ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണം. കാരണം പലരും ചോദിക്കുന്നതാണ് എത്ര ദിവസം കൊണ്ട് വണ്ണം വയ്ക്കും. നമുക്ക് അങ്ങനെ ഒരു ഉടമ്പടി പ്രകാരം നമുക്ക് വണ്ണം വയ്പ്പിക്കാനൊന്നും പറ്റത്തില്ല. കുറഞ്ഞത് നിങ്ങൾ ഒരു മാസമെങ്കിലും കഴിക്കണം. ഞാൻ ഈ പറയുന്ന മരുന്ന് നിങ്ങൾ കഴിക്കണം. അതുപോലെ തന്നെ നമ്മൾ ഫുഡ് കഴിക്കുന്നതായിട്ടുള്ള സമയത്ത് നമ്മൾ 3 നേരം കഴിക്കുന്നതിന് പകരമായിട്ട് നമ്മൾ 3 നേരം കഴിക്കുമ്പോൾ കുറച്ചായിട്ട് കഴിക്കുക. അതിനിടവിട്ട് നമ്മൾ കുറച്ച് ഫുഡുകൂടെ കഴിക്കുക. കാരണം നമ്മൾ ഒരു ദിവസത്തിൽ തന്നെ ഒരു 3-4 പ്രാവശ്യമായിട്ട് നമ്മൾ കുറച്ചായിട്ട് ഫുഡ് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുന്ന നമ്മുടെ ശരീരത്തിന് വണ്ണം കൂട്ടാനായിട്ട് സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതിനോടൊപ്പം തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ല മാർഗം കൂടിയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ആ വീഡിയോയിലേക്ക് കിടക്കാം. എല്ലാ പ്രാവശ്യവും പറയുന്നതിനോട് തന്നെ നമ്മുടെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. ഇഷ്ടപ്പെട്ടില്ലെന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ ഡിസ്ലൈക്കും ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ ഒന്ന് സപ്പോർട്ടോട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ടിപ്പിലേക്ക് നമുക്ക് എന്തായാലും പോവാം. ഓക്കെ, നമുക്കിവിടെ ആദ്യം വേണ്ടത് 1 ഗ്ലാസ് ഇളം ചൂടുള്ള പാലാണ്. ഇനി പാൽ കുടിക്കാൻ ബുദ്ധിമുട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 1 ഗ്ലാസ് ഇളം ചൂട് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ എടുക്കാം. ഇത് രണ്ടിലേതെങ്കിലും ഒന്ന് എടുത്തതിന് ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് അശ്വഗന്ധ ചൂർണമാണ് അല്ലെങ്കിൽ അമക്കുരം പൊടിയാണ്. എല്ലാ അങ്ങാടിക്കടകളിലും നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടുന്ന ഒരു സംഭവമാണ് അമക്കുരം പൊടി അല്ലെങ്കിൽ അശ്വഗന്ധ ചൂർണം എന്ന് പറയുന്നത്. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ഒരു സാധനമാണ് അശ്വഗന്ധ ചൂർണം. ഇതിൻ്റെ വില എന്ന് പറയുന്നത് 120 രൂപ മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ അശ്വഗന്ധ ചൂർണം വാങ്ങിയതിന് ശേഷം ഇതിൽ നിന്നും 1 ടേബിൾ സ്പൂൺ പൊടി 1 ഗ്ലാസ് പാലിലോ അല്ലെങ്കിൽ 1 ഗ്ലാസ് ഇളം ചൂടുവെള്ളത്തിലോ നമ്മൾ കലക്കി നമ്മൾ കുടിക്കുക. അത്യാവശ്യം നല്ല കയ്പ്പാണ് നമ്മൾ ഈ ഒരു പാലിൽ കലക്കി കഴിക്കുന്നതായിട്ടുള്ള സമയത്ത്. അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ പൊടി എന്നുള്ളത് നിങ്ങൾ കഴിച്ചു നോക്കുക. കഴിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ ചേർക്കുക, അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ 1/2 ടേബിൾ സ്പൂൺ പൊടി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർക്കാവുന്നതാണ്. അതിനുശേഷം നമ്മളിത് ഒരു 30 ദിവസമെങ്കിലും കുറഞ്ഞത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ കഴിക്കണം. രാത്രി കിടക്കുന്നതിന് മുൻപായിട്ടായിരിക്കണം നമ്മളിത് കഴിക്കേണ്ടത്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ നമുക്ക് ലഭിക്കുന്ന ഒരു സംഭവമാണ് അശ്വഗന്ധ ചൂർണം എന്ന് പറയുന്നത്. നമ്മുടെ കണ്ണിൻ്റെ കാഴ്ചക്കുറവ്, അതുപോലെ തന്നെ ഉറക്കമില്ലായ്മ, എല്ലുകൾക്ക് നല്ല ബലം ലഭിക്കുവാനായിട്ടൊക്കെ നമുക്ക് ഈ ഒരു അശ്വഗന്ധ ചൂർണം നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. പ്രവാസി സുഹൃത്തുക്കൾക്കും ഈ അശ്വഗന്ധ ലഭിക്കുന്നതാണ്. കാരണം അവർക്കത് കിട്ടുന്നുണ്ടെങ്കിൽ അവരത് ചെയ്തു നോക്കുക. ഇനി കിട്ടാത്ത ആളുകളാണെന്നുണ്ടെങ്കിലും അശ്വഗന്ധ കഴിക്കുന്ന ആളുകളും ചെയ്യേണ്ടതായിട്ടുള്ള മറ്റൊരു കാര്യമുണ്ട്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് 2 ഏത്തപ്പഴമാണ്. ഇത് വൈകുന്നേരങ്ങളിലാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 2 ഏത്തപ്പഴം എടുക്കുക. ഇത് ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ട് നമ്മളൊരു പാനിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് നെയ്ക്കകത്ത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. 2 ടേബിൾ സ്പൂൺ നെയ്ക്കകത്ത് ഇത് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കുക. വറുത്തെടുക്കുമ്പോൾ നമുക്കിതിലേക്ക് കറുത്ത എള്ള് പൊടിച്ചത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം തന്നെ കുറച്ച് ശർക്കര കൂടി ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഏത്തപ്പഴത്തിൻ്റെയും ഈ കറുത്ത എള്ളിൻ്റെയും ടിപ്പ് കൊച്ചുകുട്ടികൾക്കും കൊടുക്കാം. ഒരുപാട് മാതാപിതാക്കൾ പറയുന്നതാണ് കൊച്ചുകുട്ടികൾ ഭക്ഷണത്തിനോട് വിയോജിപ്പ് കാണിക്കുക, അല്ലെങ്കിൽ അവർ കഴിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് ഈ ഒരു ടിപ്പ് കൊടുത്തു കഴിഞ്ഞാൽ വളരെ എഫക്റ്റീവ് ആയിരിക്കും, നല്ലതുപോലെ ശരീരം വെക്കുന്നതായിരിക്കും. ഇനി ഇതും കഴിക്കാത്ത കൊച്ചുകുട്ടികൾ ണ്ടെങ്കിൽ 1 ഗ്ലാസ് പാലിനകത്തിൽ കറുത്ത എള്ള് പൊടിച്ച് നല്ലതുപോലെ കുറുക്കി കൊടുക്കുക. ശരീരത്തിന് നല്ലതുപോലെ വെയിറ്റ് വയ്ക്കാനായിട്ട് സഹായിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. ശരീരമൊക്കെ ഒരുപാട് മെലിഞ്ഞവരും കവിളുകളൊക്കെ നല്ലതുപോലെ ഒട്ടിയിട്ടുമായിട്ടുള്ള ആളുകളൊക്കെ ഈ ഒരു ടിപ്പൊന്ന് പരീക്ഷിച്ച് നോക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ബലം ലഭിക്കുന്നതായിരിക്കും. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഈ 2 ടിപ്പും ചെയ്യാവുന്നതാണ്. കൊച്ചുകുട്ടികൾക്ക് ഞാൻ പറഞ്ഞിട്ടുള്ള ടിപ്പ് 2-ാമത്തേതാണ്, അതായത് കറുത്ത എള്ളും ഏത്തപ്പഴത്തിൻ്റെയും ടിപ്സാണ്. അത് നിങ്ങളൊന്ന് ചെയ്താൽ മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ കറക്റ്റായിട്ടുള്ള സമയം
സമയത്ത് ഭക്ഷണം കഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. മെയിനായിട്ടുള്ളൊരു കാര്യമാണത്. പിന്നെ വേണ്ടത് നല്ലതുപോലെ വെള്ളം കുടിക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ദിവസവും കുടിക്കേണ്ടതും അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഈ വീഡിയോ ഇനിയും ലൈക്ക് ചെയ്യാത്ത ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ദയവായിട്ട് ഒരു ലൈക്ക് നൽകുക. അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേര് ഈ പ്രശ്നം അനുഭവിക്കുന്നുണ്ട്. നിങ്ങളുടെ ഒരു കുഞ്ഞ് ഷെയർ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും ഈ വീഡിയോ ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ലൊരു കിടിലൻ കിടക്കാച്ചു വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത ദിവസം ഉടനെ കണ്ടുമുട്ടാം എന്ന പ്രതീക്ഷയിൽ. നിങ്ങളുടെ സ്വന്തം ലിജോ മല്ലശ്ശേരി നൗ സൈനിങ് ഔട്ട്. താങ്ക് യു.